വെടിക്കെട്ട് ബാറ്റിംഗുമായി യുവതാരം മുഹമ്മദ് അസഹറുദ്ദീൻ കളം നിറഞ്ഞപ്പോൾ സായിദ് മുഷ്താഖ് അലി T20യിൽ കരുത്തരായ മുംബൈയെ 8 വിക്കറ്റിന് അട്ടിമറിച്ച് കേരളം. മുംബൈ ഉയർത്തിയ 197 റൺസിന്റെ വിജയലക്ഷ്യം 25 പന്തും 8 വിക്കറ്റും ശേഷിക്കെ അനായാസം കേരളം മറികടക്കുകയായിരുന്നു. 54 പന്തിൽ പുറത്താകാതെ 137 റൺസ് എടുത്ത മുഹമ്മദ് അസഹറുദ്ദീനാണ് കേരളത്തിന്റെ വിജയശില്പി. 11 സിക്സറും 9 ഫോറും ഉൾപ്പെടുന്നതായിരുന്നു അസഹറുദ്ദീന്റെ തകർപ്പൻ ഇന്നിംഗ്സ്. കേരളത്തിന് വേണ്ടി നായകൻ സഞ്ജു വി സാംസൺ 22 റൺസ് എടുത്തു. ഓപ്പണറായി ഇറങ്ങിയ റോബിൻ ഉത്തപ്പ 33 റൺസ് എടുത്തു. അസഹറുദ്ദീനൊപ്പം 2 റൺസുമായി സച്ചിൻ ബേബി പുറത്താകാതെ നിന്നു. സായിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഒരു കേരള താരം സെഞ്ചുറി നേടുന്നതും കേരളം മുംബൈയെ തോൽപ്പിക്കുന്നതും ചരിത്രത്തിൽ ആദ്യമാണ്. കേരളം ഫീൽഡിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. എന്നാൽ കേരള ബൗളർമാരെ തച്ചു തകർത്ത് മുന്നേറിയ മുംബൈ നിശ്ചിത 20 ഓവറിൽ 7 വിക്കറ്റിന് 196 റൺസ് അടിച്ചുകൂട്ടി. 42 റൺസ് എടുത്ത ആദ്യത്തെ താരയാണ് മുംബൈയുടെ ടോപ്പ് സ്കോറർ. യശ്വാസി ജയ്സ്വാൾ, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, ശിവം ദുബെ എന്നിവരും മുംബൈക്കായി തിളങ്ങി. കേരളത്തിന് വേണ്ടി ജല സക്സേന, KM ആസിഫ് എന്നിവർ 3 വിക്കറ്റ് വീതം നേടി. അതേസമയം മുൻ ഇന്ത്യൻ താരം എസ് ശ്രീശാന്ത് ബൗളിംഗിൽ നിരാശപ്പെടുത്തി. 4 ഓവർ എറിഞ്ഞ ശ്രീശാന്ത് 47 റൺസ് വഴങ്ങി, വിക്കറ്റൊന്നും നേടാനായില്ല. മറുപടി ബാറ്റിംഗിൽ തുടക്കം മുതൽ ആക്രമിച്ചു കളിച്ച മുഹമ്മദ് അസഹറുദ്ദീൻ കരുത്തരായ മുംബൈ ബൗളിംഗ് നിരക്കെതിരെ ആധിപത്യം നേടി. മുൻ ഇന്ത്യൻ താരം ധവാൽ കുൽക്കർണി നേതൃത്വം നൽകിയ മുംബൈ ബൗളർമാരെ തലങ്ങും വിലങ്ങും പായിച്ചാണ് അസഹറുദ്ദീൻ കേരളത്തെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചത്. 1 വിക്കറ്റിൽ ഉത്തപ്പയ്ക്കൊപ്പം 9.3 ഓവറിൽ 129 റൺസ് കൂട്ടിച്ചേർക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. തുടർന്നെത്തിയ നായകൻ സഞ്ജു വി സാംസണൊപ്പം ചേർന്ന് വലിയ നഷ്ടം കൂടാതെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. സായിദ് മുഷ്താഖ് അലി ചാമ്പ്യൻഷിപ്പിലെ വേഗതയാർന്ന രണ്ടാമത്തെ സെഞ്ചുറിയാണ് അസഹറുദ്ദീൻ നേടിയത്. 37 പന്തിലാണ് അദ്ദേഹം സെഞ്ചുറി തികച്ചത്. 31 പന്തിൽ സെഞ്ചുറി നേടിയ ഡൽഹി താരം ഋഷഭ് പന്തിന്റെ പേരിലാണ് വേഗമേറിയ സെഞ്ചുറി റെക്കോർഡുള്ളത്. അതേസമയം വെടിക്കെട്ട് സെഞ്ചുറിയുമായി കളം നിറഞ്ഞ ഓപ്പണർ മുഹമ്മദ് അസഹറുദ്ദീന് പാരിതോഷികം പ്രഖ്യാപിച്ച് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. അസഹറുദ്ദീന് നേടിയ ഓരോ റണ്ണിനും 1000 രൂപ വെച്ച് 137000 രൂപയാണ് KCA പ്രഖ്യാപിച്ചിരിക്കുന്നത്. 54 പന്തിൽ പുറത്താകാതെ 137 റൺസാണ് മുംബൈക്കെതിരെ താരം നേടിയത്. വെറും 37 പന്തിൽ നിന്ന് സെഞ്ചുറിയിലെത്തിയ അസഹറുദ്ദീൻ ഇന്ത്യൻ താരത്തിന്റെ വേഗമേറിയ മൂന്നാമത്തെ T20 സെഞ്ചുറി എന്ന നേട്ടത്തിനൊപ്പവും എത്തി. 2018 സായിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ ഹിമാചൽ പ്രദേശിനെതിരെ വെറും 32 പന്തിൽ നിന്ന് സെഞ്ചുറി നേടിയ ഋഷഭ് പന്തിന്റെ പേരിലാണ് വേഗമേറിയ സെഞ്ചുറിയുടെ ഇന്ത്യൻ റെക്കോർഡ്. രണ്ടാം സ്ഥാനത്ത് രോഹിത് ശർമ്മയാണ്. 2017 ശ്രീലങ്കയ്ക്കെതിരെ 35 പന്തിൽ രോഹിത് സെഞ്ചുറി തികച്ചിരുന്നു. 2010 മുംബൈ ഇന്ത്യൻസിനെതിരെ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി 37 പന്തിൽ സെഞ്ചുറി അടിച്ച യൂസഫ് പഠാന്റെ റെക്കോർഡിനൊപ്പമായിരുന്നു അസഹറുദ്ദീന്റെ റെക്കോർഡ്. തുടർച്ചയായ രണ്ടാം ജയത്തോടെ എലീറ്റ് ഗ്രൂപ്പ് ഇയിൽ കേരളം രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു. കേരളത്തിനൊപ്പം 2 ജയവുമായി 8 പോയിന്റിലുള്ള ഡൽഹി ഉയർന്ന റൺ റേറ്റ് ആനുകൂല്യത്തിൽ ഒന്നാമത് നിൽക്കുന്നു. മുംബൈ ഗ്രൂപ്പിൽ അവസാന സ്ഥാനത്താണ്. ട്രൂ ടിവിയുടെ കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.